പ്രസവശേഷമുള്ള കുഞ്ഞിന്റെയും അമ്മയുടെയും എല്ലാ കാര്യങ്ങളും മമ്മാസ് നെസ്റ്റ് നോക്കിക്കൊള്ളും. പ്രസവാനന്തര ആയുർവേദ മരുന്നുകൾ, ലേഹ്യങ്ങൾ, അരിഷ്ടങ്ങൾ മറ്റും ഞങ്ങളുടെ പാക്കേജിൽ ഉൾപ്പെടുന്നു. നിങ്ങളുടെ റൂമുകൾ ഉറപ്പുവരുത്തുവാൻ മുൻകൂട്ടി ബുക്ക് ചെയ്യുക. 7736883883 7736886886. വീണ്ടും ഒരു വ്രതകാലം കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് നമ്മെ ചിന്തിപ്പിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചുറ്റും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. എന്നുമെന്നും അതിനുള്ള പല അവസരങ്ങളും സന്ദർഭങ്ങളും വന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ ലോകം അല്ലെങ്കിൽ ഈ യൂണിവേഴ്സ് എന്ന് പറയുന്നത് വളരെ മനോഹരമാണ്, ബ്യൂട്ടിഫുള്ളാണ്, അത്ഭുതം നിറഞ്ഞതാണ്, എക്സലൻ്റാണ്, അതുപോലെ തന്നെ അമേസിംഗ് ആണ്. ഇങ്ങനെ എന്തുകൊണ്ടും വളരെയധികം നമ്മെ ചിന്തിപ്പിക്കുന്ന ഒരു ലോകത്തിൽ ജീവിക്കുമ്പോൾ നമ്മൾ എന്തുകൊണ്ട് നമ്മൾ ഇത്രയും അതൊന്നും മാത്രമല്ല, ഈ ലോകം, ഈ യൂണിവേഴ്സ് എന്ന് പറയുന്നത് അബണ്ടൻസ് ആണ്, വളരെയധികം സമൃദ്ധമായിട്ടുള്ള സാധന സാമഗ്രികൾ കൊണ്ട് നിറഞ്ഞതാണ്. ആ ഒരു സമയത്താണ് നമ്മൾ നോൻപ് എടുത്തിരിക്കുന്നത്. അതായത് പകലന്തിയോളം ഒരു ഭക്ഷണവും കഴിക്കാതെ രാത്രിയിൽ മാത്രം അല്ലെങ്കിൽ വൈകിട്ട് മാത്രം ഭക്ഷണം കഴിക്കുകയും മറ്റു സമയങ്ങളിൽ നമ്മൾ വെള്ളമോ അല്ലെങ്കിൽ മറ്റ് ഭക്ഷണ പദാർത്ഥങ്ങളോ കഴിക്കാതെ നോൻപ് അനുഷ്ഠിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്തിനു വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത് എന്ന് വെച്ചാൽ പല രീതിയിലും അതിനെ വ്യാഖ്യാനിക്കാറുണ്ട്. മറ്റ് പാവങ്ങളുടെ വിശപ്പറിയുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ നമുക്ക് തന്നെ ഉള്ളത് ഇല്ലാത്തതും തിരിച്ചറിയുന്നതിന് വേണ്ടി എന്നൊക്കെ. എന്ത് തന്നെയായാലും മനുഷ്യനെ സൂക്ഷ്മതയുള്ളവരാക്കുന്നതിനും അവനെ സംസ്കൃതി ഉള്ളവരാക്കുന്നതിനും വേണ്ടിയാണ് സത്യത്തിൽ ഈ ഒരു വ്രതകാലം എന്ന് നമുക്കറിയാം. എല്ലാ മതങ്ങളിലും വ്രതാനുഷ്ഠാനങ്ങളുണ്ട്. ഇസ്ലാമിക് രീതിയിൽ വ്രതാനുഷ്ഠാനം എന്ന് പറയുന്നത് രാവിലെ 5 മണിക്ക് മുമ്പ് ഭക്ഷണപാനീയങ്ങൾ നിർത്തി വൈകിട്ട് 7 മണിയോടുകൂടി ഭക്ഷണം കഴിക്കുന്ന ഒരവസ്ഥയാണുള്ളത്. പകലന്തിയോളം നമ്മളുടെ എല്ലാ വിധത്തിലുള്ള ഭക്ഷണപാനീയങ്ങളും അതുപോലുള്ള എല്ലാം നിർത്തിവെച്ചുകൊണ്ട് നമ്മൾ ജീവിക്കുകയാണ്. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമ്മൾ ഇങ്ങനെയൊരു കാര്യങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ മനുഷ്യന് സേവന മനസ്കരാവുന്നതിന് വേണ്ടി, മറ്റുള്ളവരുടെ വിശപ്പറിയുന്നതിന് വേണ്ടി, മറ്റുള്ളവരുടെ പ്രയാസങ്ങൾ അറിയുന്നതിന് വേണ്ടി, മറ്റുള്ളവർ ഏതെല്ലാം രീതിയിലൂടെ കടന്നു പോകുന്നു എന്ന് തിരിച്ചറിയുന്നതിന് വേണ്ടിയൊക്കെയാണ് ഇതൊരു പ്രാക്ടീസായിട്ട് ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾക്കിത് മുമ്പിൽ പല രീതിയിലും വിഷമങ്ങൾ അനുഭവിക്കുന്നവരുണ്ട് അല്ലേ. ഇതൊക്കെ ചെയ്യുന്നതിന് വേണ്ടി ഗവൺമെൻറ് ഏജൻസികളുണ്ട് അല്ലെങ്കിൽ മറ്റുള്ളവരുണ്ട് എന്ന് പറഞ്ഞ് മാറി നിൽക്കേണ്ടവരല്ലോ നമ്മൾ. നമുക്ക് നമ്മളുടെ വീടുകളിൽ തന്നെ ഇന്ന് ഇത്തരം കാര്യങ്ങളൊന്നും ചെയ്യാൻ ആളില്ലാത്തൊരവസ്ഥ. വയസ്സായിരിക്കുന്ന പിതാവ്, വയസ്സായിരിക്കുന്ന മാതാവ്, അതുപോലെ തന്നെ ഏതെങ്കിലും റിലേറ്റീഷനിലുള്ള ആളുകൾ, ഇവരെയൊക്കെ ഒന്ന് അല്പനേരം കുളിപ്പിക്കാൻ, അവരോടൊപ്പം ഒന്ന് സന്തോഷമായിട്ട് ഇരിക്കാൻ, അവരുമായി സംസാരിച്ചിരിക്കാൻ, ഇതിനൊന്നും ഇന്നത്തെ തലമുറയ്ക്ക് ഒട്ടും എന്താണ് സന്തോഷമോ അല്ലെങ്കിൽ സമയമോ കണ്ടെത്താത്ത ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. പക്ഷേ ഇതിനൊക്കെ നമുക്ക് മറുപടികൾ ഉണ്ടെങ്കിൽ പോലും ഇത്തരം സന്ദർഭങ്ങളിൽ ഇതിനൊക്കെ നമ്മൾ കൂലിക്ക് ആളെ വിളിക്കുകയും മറ്റുള്ളവരെ നിർത്തി പണിയെടുപ്പിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു അവസരമുണ്ട്. സത്യത്തിൽ അതല്ല നമ്മൾ വേണ്ടത്. ഏത് അവസരങ്ങളിലും സേവനം ചെയ്യാനുള്ള ഒരു മനോഭാവം നമ്മൾക്കുണ്ടാകണം. അതുണ്ടാകണമെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നിർലോഭമായ സ്നേഹം നമ്മിലുണ്ടായേ പറ്റുകയുള്ളൂ. ഈ നോൻപുകാലം നമ്മെ നിർലോഭമായ സ്നേഹമാണ് പഠിപ്പിക്കുന്നത്. ഒരിക്കലും കണ്ടീഷനായിട്ടല്ലാതെ, അൺകണ്ടീഷണൽ, ഒരിക്കലും പരിധി വെച്ചുകൊണ്ടല്ലാതെ നമുക്ക് നിർലോഭം കൊടുക്കാൻ കഴിയുന്നതായിരിക്കണം സ്നേഹം. ആർക്കും എപ്പോഴും എന്ത് സേവനവും ചെയ്തു കൊടുക്കാനുള്ള സന്മനസ്സാണ് നമ്മുടെ മുൻപിലുണ്ടാകേണ്ടത്. അത് പ്രവാചകൻ പറഞ്ഞതുപോലെ നമ്മുടെ മുമ്പിൽ ഒരു ചെറിയ കരട് പോലും അല്ലെങ്കിൽ പ്രതിബന്ധം ഉണ്ടെങ്കിൽ പോലും അതിനെ എടുത്തു നീക്കുന്നത് പോലും നിങ്ങൾക്ക് പുണ്യമാണ്. അതിലുപരി നിങ്ങൾ ഒരാളെ കണ്ടാൽ ഒന്ന് പുഞ്ചിരിക്കുന്നത് പോലും നിങ്ങൾക്ക് പുണ്യമാണ് എന്നൊക്കെ പഠിപ്പിച്ചത് സത്യത്തിൽ നമ്മെ സംസ്കൃതിയിലേക്ക് എത്തിക്കുന്നതിന്, ഏറ്റവും നല്ല മനുഷ്യരായിട്ട് ജീവിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കുന്നതിന് ഒക്കെയാണെന്ന് നമുക്കറിയാം. പക്ഷേ ഇതൊന്നും നമ്മൾ കണ്ടില്ല അല്ലെങ്കിൽ കേട്ടില്ല അല്ലെങ്കിൽ ഇതൊന്നും നമ്മോടല്ല എന്ന രീതിയിലുള്ള കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഇതൊക്കെ ആരെങ്കിലും ചെയ്തോട്ടെ, നമ്മളുടെ വീട്ടിലെ അംഗങ്ങളുടെ, പിതാവിൻ്റെ ആണെങ്കിലും മാതാവിൻ്റെ ആണെങ്കിലും വയസ്സായിരിക്കുന്നവരുടെ ആണെങ്കിലും ഒക്കെ തന്നെയും അത് മറ്റുള്ളവരാരെങ്കിലും ചെയ്യട്ടെ എന്നുള്ളൊരവസ്ഥയിലാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഈ സമയത്തൊക്കെ നമ്മൾ ഓർക്കേണ്ട വലിയൊരു കാര്യമുണ്ട്. ഈ വ്രതകാലത്ത് അത് നമ്മൾ ശരിക്കും ഒരു അനുഷ്ഠാനം പോലെ ചെയ്യേണ്ട ഒരു കാര്യമാണ്. ശരിക്കും ഗ്രാറ്റിറ്റ്യൂഡ്, അതായത് നന്ദി പറയുക എന്നുള്ളത്. എന്ത് നമ്മളെപ്പോഴും ഓർക്കുന്നത് നമ്മളെക്കാൾ വലിയ ആളുകളെ കാണും എന്നിട്ട് നമ്മൾ പറയുന്നത് അത് എന്തുമാത്രമാണ് ദൈവം അവർക്ക് കൊടുത്തിരിക്കുന്നത്, അള്ളാഹു അവർക്ക് കൊടുത്തിരിക്കുന്നത്, നമുക്ക് ഇതൊന്നും തന്നില്ലല്ലോ. പക്ഷേ നമുക്ക് തന്നതിനെക്കുറിച്ച് നമ്മൾ ഒരിക്കലും ആലോചിക്കുകയോ നമ്മൾ ഒരിക്കലും ചിന്തിക്കുകയോ ചെയ്യുന്നില്ല. നമ്മൾ ഓർക്കുക, ഓരോ ദിവസവും രാവിലെ പ്രഭാതം പൊട്ടി വിരിയുമ്പോൾ സന്തോഷത്തോടെ നമ്മൾ ഉണരുമ്പോൾ ഈ ഒരു പ്രഭാതം കൂടി എനിക്ക് ഈ ഭൂമിയിലേക്ക് കണ്ണു തുറന്നു വരാനുള്ള അവസരം കിട്ടിയല്ലോ എന്ന സന്തോഷത്തോടെയായിരിക്കണം നമ്മൾ ഓരോരുത്തരും ആ പ്രഭാതത്തെ വരവേൽക്കേണ്ടത്. അങ്ങനെ വരവേൽക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഓരോ അവസരങ്ങളും നമുക്ക് കാണാൻ സാധിക്കുന്നതിന് വേണ്ടി രണ്ട് കണ്ണുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് നമ്മൾ നന്ദി പറയേണ്ടതുണ്ട്. ഈ യൂണിവേഴ്സ്, ഈ ലോകത്തെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ആ ദൈവം നമ്മെ സൃഷ്ടിച്ച് പരിപാലിക്കുമ്പോൾ നമുക്ക് വേണ്ടി തന്നിരിക്കുന്നത് അത്രയും അബണ്ടൻസ്, സമൃദ്ധമായ കാര്യങ്ങളാണ്. അത്രയും എണ്ണിയാൽ തീരാത്ത രീതിയിലുള്ള സമൃദ്ധിയിലാണ് നമ്മെ വളർത്തിക്കൊണ്ടു പോകുന്നത്. അപ്പോൾ ഓരോന്നിനും നമുക്ക് നന്ദി പറഞ്ഞ് പോകുമ്പോഴാണ് അതിൻ്റെ വാല്യൂ നമുക്ക്, അതിൻ്റെ ഫലം അല്ലെങ്കിൽ അതിൻ്റെ വില നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളു. അപ്പോൾ കണ്ണുകൾ എന്താണ് കാണാൻ കഴിയുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ കണ്ണുകളുടെ വില നമുക്ക് മനസ്സിലാക്കുന്നു. അത് കാണാൻ കഴിയുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് അതിനോട് നന്ദി പറയാനുള്ളത്. കൂടാതെ നമുക്ക് ഉണരാൻ കഴിഞ്ഞു എന്നുള്ളത്, നമുക്ക് തന്നിരിക്കുന്ന കേൾവി ശക്തി, നമുക്ക് തന്നിരിക്കുന്ന സംസാരശേഷി, നമ്മുടെ കൈകാലുകൾ ഇല്ലാത്ത ആളുകൾ എത്രയുണ്ട്, അവരൊക്കെ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നു. പക്ഷേ ഇതെല്ലാം അനുഗ്രഹങ്ങൾ ഉണ്ടായിട്ടും വേഗത്തിൽ നടക്കാൻ കഴിയുന്നു, ജോലി എടുക്കാൻ കഴിയുന്നു, അതുപോലെ തന്നെ ചിന്തിക്കാൻ കഴിയുന്നു, ഇതൊന്നുമില്ലാത്ത ഓരോ ആളുകളും ചെയ്യുന്നതിൽ നിന്ന് കാൽഭാഗം പോലും ഇതെല്ലാ അനുഗ്രഹങ്ങൾ ലഭിച്ചിട്ടും ചെയ്യാൻ കഴിയാത്ത നമ്മൾ ഓർക്കണം ഇതൊക്കെ നമുക്ക് കിട്ടിയിരിക്കുന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണെന്നും അതിനെല്ലാ സമയത്തും നമ്മൾ നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുക. ആ അള്ളാഹുവേ, ദൈവമേ, ഇത് എനിക്ക് തന്നിട്ടുണ്ടല്ലോ, ഇത്രയും കിട്ടിയാലും എനിക്ക് ഇത് നന്ദി, അതിന് നന്ദി, ഓരോ സമയങ്ങളിലും നന്ദി പറയുക. ഇങ്ങനെ നന്ദി പറയുമ്പോൾ യൂണിവേഴ്സ്, ഈ ലോകം, അള്ളാഹു, നമ്മുടെ പ്രപഞ്ചത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമുക്ക് ഓരോ കാര്യങ്ങളും അതിൻ്റേതായ സമൃദ്ധിയിൽ തന്നെ തന്നുകൊണ്ടിരിക്കുകയാണ്, സമൃദ്ധിയിൽ തന്നെ തന്നുകൊണ്ടിരിക്കുകയാണ് ഈ ലോകത്ത്. അപ്പോൾ നമ്മൾ അതിനു വേണ്ടി എപ്പോഴെപ്പോഴും നന്ദി പറയണം. അതുപോലെ തന്നെ നമ്മൾ എപ്പോഴും ഫോർഗിവ്നെസ് ചെയ്യണം, മാപ്പ് പറഞ്ഞുകൊണ്ടിരിക്കണം. മാപ്പ് പറയുക എന്ന് പറയുമ്പോൾ നമുക്കൊക്കെ വിചാരിക്കേണ്ട, ഇതൊക്കെ എങ്ങനെ എപ്പോഴെങ്കിലുമൊക്കെ തോന്നുമ്പോൾ ഒരു അസ്താഴ്സുള്ള അല്ല എന്നോട് ക്ഷമിക്കേണ്ട പഠിച്ചവനെ എന്ന് പറയുന്നത് മാത്രമല്ല നമ്മൾ എന്നും കൂടി നമ്മൾ മനസ്സിലാക്കുക. ഈ ഗ്രാറ്റിറ്റ്യൂഡും അതുപോലെ തന്നെ ഫോർഗിവ്നെസ്സൊക്കെ എന്ന് പറയുന്നത് വളരെയധികം കൂടിച്ചേർന്നിരിക്കുന്നത്, രണ്ടും കൂടെ കൂടി ചേരുമ്പോൾ അവിടെ ഉണ്ടാകുന്നത് സ്നേഹമാണ്. അവിടെ സ്നേഹമാണ്. ഇപ്പം നമ്മൾ ഒരു ആൾ നമ്മൾ നടന്നു പോകുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും പോകുമ്പോൾ നമുക്കൊരാവശ്യം വരികയാണെങ്കിൽ നമ്മളതിനെ ചോദിക്കാണ്ട് തന്നെ അതിന് തരുമ്പോൾ നമുക്കതിനോട് എന്തുമാത്രം നന്ദിയാണ് നമ്മൾ പറയേണ്ടത് അല്ലേ. നമ്മളത് കൂടെ നമ്മളിന്ന് അതൊന്നും ശ്രദ്ധിക്കാറില്ല, നന്ദി പറയുക എന്നുള്ളത് നമുക്കറിയില്ല. നമ്മളുടെ പ്രത്യേകിച്ച് ഒരു താങ്ക് യു എന്ന് പറയാനോ നന്നായിട്ടോ എന്ന് പറയാനോ നമ്മൾ പഠിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് എനിക്ക് തോന്നാറുള്ളത്. അതേപോലെ തന്നെയാണ് നമ്മൾ ഫോഗ്യു ചെയ്യേണ്ട കാര്യത്തിൽ, നമ്മൾ മാപ്പ് പറയേണ്ട കാര്യത്തിൽ, എന്തെങ്കിലും ആരെങ്കിലും നമ്മളോട് വാക്ക് കൊണ്ടോ പ്രവർത്തനം കൊണ്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടോ നമ്മെ വേദനിപ്പിക്കുകയോ മറ്റൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ആലോചിക്കേണ്ടത് ഇതൊക്കെ എന്നെ നശിപ്പിക്കാൻ വേണ്ടി ആണ് എന്നല്ല നമ്മൾ കരുതേണ്ടത്. അത്തരത്തിലുള്ള ഒരു അനുഭവം ലഭിക്കുമ്പോൾ തീർച്ചയായിട്ടും അത് എന്നെ ഉയർത്തുന്നതിന് വേണ്ടി എൻ്റെ മുമ്പിലേക്ക് എത്തപ്പെട്ട ഒരു കാര്യമാണെന്ന് മനസ്സിലാക്കുകയും അത്തരത്തിലുള്ള സന്ദർഭത്തിനെ നമ്മൾ നന്ദി പറഞ്ഞുകൊണ്ട് അത്തരത്തിലുള്ള ആളുകൾക്ക് വന്ന ആളുകളെ താങ്ക് യു പറഞ്ഞ് അവർക്കെല്ലാം തരത്തിലുള്ള ക്ഷമയും നമ്മൾ അർപ്പിച്ചു കൊണ്ട് മുന്നോട്ട് പോവുക ആണ് വേണ്ടത്. അല്ലാണ്ട് ഇത്തരം ആളുകളുമായിട്ട് കയർക്കുകയും അവരെ എന്നും ശപിക്കുകയും ഇയാൾ കാരണമാണ് എനിക്ക് ഇത്ര ഇത്ര പ്രശ്നങ്ങളുണ്ടായത് എന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ വേദനപ്പെട്ട് എന്നും ആവലാതിയോടുകൂടി ജീവിക്കലല്ല നമുക്ക് വേണ്ടത്. നമ്മളെപ്പോഴും എന്താണ് വേണ്ടത്? സന്തോഷത്തോടുകൂടി ഇന്ന് നമ്മൾ ജീവിക്കുന്നത്, ഇന്നലത്തെ കാര്യത്തെക്കുറിച്ച് നമ്മൾ വേവലാതിപ്പെടുമ്പോൾ ഇന്ന് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണെന്ന് നമുക്ക് മനസ്സിലേക്ക് വരികയില്ല, നമുക്കതിനെക്കുറിച്ച് വേണ്ട രീതിയിൽ ചെയ്യാൻ സാധിക്കുകയില്ല. എന്താണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ഇന്ന് കഴിഞ്ഞ പാസ്റ്റിലുണ്ടായ പ്രശ്നങ്ങളെ മാത്രം മനസ്സിലിട്ടുകൊണ്ട് നമ്മൾ ഈ ഓരോന്നിനും പ്രതികാരം എന്താണ്? ഇന്നലെ എന്നോട് എൻ്റെ അമ്മായിയമ്മ ഇങ്ങനെ പറഞ്ഞല്ലോ, ഇന്നലെ മരുമോൾ എന്നോട് ഇങ്ങനെ പറഞ്ഞല്ലോ, എൻ്റെ നാത്തൂൻ ഇങ്ങനെ കാണിച്ചല്ലോ, അല്ലെങ്കിൽ അപ്പുറത്തെ അയൽവാസി
സക്കീന എന്നോട് ചെയ്തല്ലോ, അല്ലെങ്കിൽ അടുത്ത മീനാക്ഷി കുട്ടിയമ്മ എന്നോട് ഇത് ചെയ്തല്ലോ എന്നിങ്ങനെ പറഞ്ഞ് നമ്മൾ ഇതിനെ പറ്റിയിട്ട് ആവരാതിപ്പെട്ട് നമ്മുടെ മനസ്സ് വേദനിച്ച് അല്ലെങ്കിൽ ഉത്കണ്ഠപ്പെട്ട് ഒന്നും നമുക്ക് തിരിയാത്ത രീതിയിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിൽ നിന്ന് മാറി അത്തരം കാര്യങ്ങളൊന്നും എൻ്റെ ഇതിലേക്ക് വരുന്നതല്ല, അതൊക്കെ ഫോഗ്യൂ ചെയ്തുകൊണ്ട് അവരുടെ അജ്ഞത കൊണ്ടാണ് അവരത് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ടിരിക്കണം. ഇന്ന് രാവിലെ പോലും എനിക്കുണ്ടായ ഒരു അനുഭവം ആണ് ഞാൻ പറയുന്നത്. കാരണം ഒരു വീട്ടിൽ ഭയങ്കര, അതായത് അവിടുത്തെ ഒരു നാത്തൂൻ എന്ന് തന്നെ പറയാം, അതായത് അവരുടെ ആപ്പിയമ്മയൊക്കെ മരിച്ചു പോയി, ഇപ്പോൾ ആങ്ങളമാരും ഭാര്യമാരും കൂടെയാണ് കഴിഞ്ഞു കൂടുന്നത്. പക്ഷേ അവിടെ എന്താണെന്നറിയോ, ഈ സ്ത്രീയുടെ കഴിഞ്ഞ കാല പ്രയാസങ്ങൾ കൊണ്ടോ എന്തോ എല്ലാ സമയത്തും ആരോടും വഴക്കിടുന്നൊരു സ്വഭാവമാണ് അവർക്കുള്ളത്. പക്ഷേ ഇത് ആർക്കും അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നില്ല. അപ്പം അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നില്ല, ഇവരെന്ത് പറയുന്നത് ഇവർക്കും ഭയങ്കരമായ പ്രശ്നങ്ങളാണ് ഉണ്ടാക്കുന്നത്. ഇതിങ്ങനെ പറയുമ്പോൾ, ആര് നമ്മെ വഴക്ക് പറയുമ്പോൾ നമുക്കത് അക്സെപ്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ സ്വീകരിക്കാൻ കഴിയാത്തത് നമ്മുടെ ഉള്ളിലും അത്തരത്തിലുള്ള പ്രതികാരങ്ങളും അത്തരത്തിലുള്ള പ്രശ്നങ്ങളും ഉള്ളത് കൊണ്ടാണ്. പക്ഷെ അയാൾ അങ്ങനെയൊക്കെ പറയുമ്പോഴും സോറി എന്ന് പറയാനോ അല്ലെങ്കിൽ സാരമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരെ സമാധാനിപ്പിക്കാനോ കഴിയാതെ അവരെ എങ്ങനെയും അത്തരം അവസ്ഥയിൽ നിന്ന് മാറ്റി കൊണ്ടുപോകണം, അല്ലെങ്കിൽ സ്വന്തം ആ വീടുകളിൽ നിന്ന് തന്നെ മാറ്റി മറ്റാരെങ്കിലും കൊണ്ടുപോയിക്കോട്ടെ എന്ന രീതിയിലേക്ക് എത്തുന്ന ഒരവസ്ഥയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നിന്ന് മാറി അവർ പറയുന്ന കാര്യങ്ങൾ അത് അവരുടേതായ പ്രശ്നങ്ങളാണെന്ന് മനസ്സിലാക്കുകയും ഞങ്ങൾക്ക് ആ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞ് നമ്മൾ അതിനെ അക്സെപ്റ്റ് ചെയ്യുക, സ്വീകരിച്ചിട്ടില്ലെങ്കിൽ നമ്മളും ഈ പറയുന്ന വ്യക്തികളെപ്പോലെ ആവുകയല്ലാതെ നമുക്കൊരിക്കലും ഗോഡ് ദൈവത്തിൽ നിന്ന് അള്ളാഹുവിൽ നിന്ന് ഒരിക്കലും ബ്ലെസ്സിങ്സ് അനുഗ്രഹങ്ങൾ ലഭിക്കില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. നമുക്ക് അനുഗ്രഹങ്ങൾ ലഭിക്കണമെങ്കിൽ ഏതൊരു പ്രതിസന്ധികളെയും ഏത് പ്രതിബന്ധങ്ങളെയും നീക്കം ചെയ്യാനും അവയെ ക്ഷമയോടുകൂടി നോക്കിക്കാണുവാനും അവിടെ ആ വന്നിരിക്കുന്ന ഏതിനോടും നന്ദി പറയുവാനും അങ്ങനെ ക്ഷമ കൊടുക്കുവാനൊക്കെ കഴിയുമ്പോഴാണ് നമുക്ക് ഈ ദൈവികമായ എല്ലാ അനുഗ്രഹങ്ങളും ലഭിക്കുന്നത്. അതിനുള്ള ക്ഷമ പോലുമാണ് നമുക്ക് ഈ വ്രതകാലം നമുക്ക് ലഭിക്കുന്നത്. അതാണ് എനിക്ക് ഈ വ്രതകാല സന്ദേശമായിട്ട് പറയാനുള്ളത്. ക്ഷമിക്കാനും അതിന് പൂർവമായ ശക്തിയോടുകൂടി ഏതൊന്നിനെയും സ്വീകരിച്ചുകൊണ്ട് എല്ലാവർക്കും സന്തോഷം പകരുകയും സന്തോഷത്തോടുകൂടി നമ്മൾ ജീവിക്കുക, നമ്മുടെ വീടിനെ എപ്പോഴും ആനന്ദ നിർഭരമാക്കുക, എല്ലാവർക്കും വേണ്ടി നമ്മുടെ ഓരോ നിമിഷങ്ങളിലും സന്തോഷം പകരുന്ന വാക്കുകൾ, സന്തോഷം പറയുന്ന നോട്ടങ്ങൾ, സന്തോഷം കൊടുക്കുന്ന ചിരി, ഇങ്ങനെ എല്ലാം കൊടുക്കുമ്പോൾ നമുക്ക് എന്താണ് ഏറ്റവും നല്ല ഒരു സന്ദർഭങ്ങളെ, ഏറ്റവും നല്ലൊരു അന്തരീക്ഷത്തെ നമുക്ക് ആ സന്ദർഭങ്ങളിൽ നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത് നമുക്ക് പോലും ഏറ്റവും സന്തോഷകരമായ ആനന്ദകരമായ ഏറ്റവും നിർലോഭമായി കിട്ടുന്ന സമൃദ്ധിയിലേക്ക് എത്താൻ നമുക്ക് കഴിയുന്നു. അല്ലാതെ കലുഷിതമായ എപ്പോഴും കോപം, എപ്പോഴും അസൂയ, ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ തീർച്ചയായിട്ടും അത് നമ്മളുടെ മാനസിക ആരോഗ്യത്തെയും ശാരീരിക ആരോഗ്യത്തെയും തകർക്കുന്നു. നമ്മൾ എത്ര നല്ല ഭക്ഷണം കഴിച്ചിട്ടും കാര്യമില്ല, ശാരീരികമായും മാനസികമായിട്ട് നമ്മൾ തകർന്നാൽ നമുക്ക് ക്യാൻസർ തുടങ്ങി, ക്യാൻസർ ഏറ്റവും പ്രയാസമുള്ള ഒരു അസുഖമാണത്. അതിൻ്റെ പോലും കാരണം ശരിക്ക് 95% മാനസികമായ പ്രശ്നമാണെന്നാണ് ഇന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഒരുപാട് രോഗങ്ങൾ കൊണ്ട് നമ്മൾ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് മാനസികമായിട്ടും ശാരീരികമായിട്ടും. ഇന്ന് കിഡ്നി ഫെയിലിംഗ്, അതുപോലെ തന്നെ തൈറോയ്ഡ് പ്രശ്നങ്ങൾ, ഡയബറ്റിക്, പ്രഷർ തുടങ്ങി ഇനി പറയാനില്ല. ജീവിതശൈലി രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടാനുള്ള കാരണം തന്നെ നമ്മളുടെ ഈ അസമാധാനപരമായ, ഒരിക്കലും നമുക്ക് മനസ്സുകൊണ്ട് ചിന്തിക്കാൻ പോലും കഴിയാത്ത രീതിയിൽ ശാന്തതയില്ലാത്ത ജീവിതം. അപ്പോൾ ഒരു ശാന്തത നിറഞ്ഞ, ശാന്തി നിറഞ്ഞ ഒരു ജീവിതമാണ് നമുക്കുണ്ടാകേണ്ടത്. അത്തരത്തിലുള്ള ശാന്തിദായകമായ ഒരു ജീവിതത്തിൽ നമുക്ക് കിട്ടണമെങ്കിൽ തീർച്ചയായിട്ടും ഈ നോൻപ് നൽകുന്നത് ആ ക്ഷമയാണ്. നമുക്ക് എത്രത്തോളം ക്ഷമയോടുകൂടി നമ്മൾ അന്നപാനീയങ്ങൾ ഉപേക്ഷിച്ച് നമ്മൾ ഇരിക്കുമ്പോൾ നമ്മുടെ മുമ്പിലേക്ക് എന്ത് പ്രശ്നങ്ങൾ വരുമ്പോഴും അതിനെ സ്നേഹത്തോടെ, സന്തോഷത്തോടെ, ക്ഷമയോടെ, സഹനത്തോടെ നോക്കിക്കാണാൻ കഴിയുകയാണ്. ഇത് നമുക്ക് മറ്റ് 11 മാസങ്ങളിലേക്കും പ്രസരിപ്പിക്കുവാൻ വേണ്ടി നമുക്ക് കഴിയും. അത് കഴിയുമ്പോഴാണ് തീർച്ചയായിട്ടും നമുക്ക് സ്നേഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും വൈബ്സ് അല്ലെങ്കിൽ അതിൻ്റെയൊക്കെ സന്ദേശങ്ങൾ മറ്റുള്ളവരിലേക്ക് കൊടുക്കുവാനും ചുറ്റുപാടും ആനന്ദദായകമായ സന്തോഷമുള്ള കുടുംബം. അതാണ് ഒരു കുടുംബം എന്ന് പറയുന്നത് ഈ ലോകത്തിൻ്റെ ഏറ്റവും ചെറിയ അടിത്തറയാണ്. അവിടെ കലുഷിതമായ അന്തരീക്ഷമുണ്ടായാൽ തീർച്ചയായിട്ടും സമാധാനമുണ്ടാകില്ല. കുടുംബങ്ങളെല്ലാം സന്തോഷത്തിലേക്ക് വരേണ്ടതുണ്ട്, കുടുംബങ്ങളെല്ലാം ആനന്ദത്തിലേക്ക് വരേണ്ടതുണ്ട്. ഓരോ നിമിഷങ്ങളും ആ കുടുംബത്തിലെ കുട്ടികൾ, വലിയവർ, വയസ്സായവർ എല്ലാം ആനന്ദദായകമായ ഏറ്റവും നല്ല നൃത്തമാടിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് അവിടെ സ്നേഹവും സന്തോഷവും ഉണ്ടാകുന്നു, സമാധാനമുണ്ടാകുന്നു, രോഗമില്ലാത്ത അന്തരീക്ഷമുണ്ടാകുന്നു. എല്ലാവർക്കും എല്ലാ തരത്തിലുള്ള നല്ല നല്ല വിചാരങ്ങൾ പങ്കുവയ്ക്കുവാനും എല്ലാം ഷെയർ ചെയ്യുവാനും
സേവനങ്ങൾ അർപ്പിക്കുവാനും സാധിക്കുന്നു. അതാണ് ഈ വ്രതകാലം എനിക്ക് ഈ സമൂഹത്തോട് പറയാനുള്ളത്. അത് നമ്മുടെ കുടുംബങ്ങളെ പ്രാക്ടീസ് ചെയ്യാൻ, കുട്ടികളെ പരിശീലിപ്പിക്കണം. അതോടൊപ്പം തന്നെ അയൽപ്പക്കത്തുള്ള പ്രശ്നങ്ങളിലേക്ക് കടന്നു ചെന്ന് അവിടെയുള്ള ഒരാൾക്കെങ്കിലും ഒരു ദിവസം എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ. നമുക്കറിയാം പ്രവാചകൻ്റെ കാലത്ത് അബൂബക്കർ സിദ്ദീഖ് അതുപോലെ തന്നെ അബൂബക്കർ സിദ്ദീഖ് അൻഹുവൊക്കെ ചെയ്തിരുന്നത് പ്രഭാതകാലങ്ങളിൽ എഴുന്നേറ്റ് വന്ന് അവരുടെ മുമ്പിൽ കാണുന്ന വ്രതയായ സ്ത്രീയെ പരിചരിക്കുന്നത്, അതുമല്ല മറ്റുള്ളവരെ പരിചരിക്കുന്നത് ഒക്കെ നമ്മുടെ ചരിത്രത്തിൽ എഴുതപ്പെട്ടതാണ്. പക്ഷേ ഇതൊന്നും ചെയ്യാൻ നമുക്ക് നേരമില്ല. എല്ലാ സമയങ്ങളിലും കുഞ്ഞുങ്ങളാണെങ്കിലും വലിയവരാണെങ്കിലും നമ്മുടെ കയ്യിൽ എപ്പോഴും നമ്മുടെ ടാബ്, നമ്മുടെ മൊബൈല്, അല്ലെങ്കിൽ നമ്മൾ മറ്റേ ഇതൊക്കെ നമുക്ക് വേണ്ടെന്ന് പറയുന്നില്ല. ആധുനിക കാലത്ത് ഇതിൻ്റെയൊക്കെ ഉപയോഗം വളരെ വലുതാണ്. അത്തരത്തിൽ കൊറോണയൊക്കെ വന്നതോടുകൂടി അത്തരം ഒരു എല്ലാ ഒരു നോളജ് ഉള്ളൊരു ശരിക്കുള്ളൊരു വേൾഡിലേക്ക് തന്നെ, ലോകത്തേക്ക് തന്നെ നമ്മൾ മാറിയിട്ടുണ്ടെന്ന് സത്യമാണ്. എങ്കിൽ പോലും നമ്മുടെ റിലേഷൻഷിപ്പ് ബന്ധങ്ങളെ മറന്നുകൊണ്ട്, നമ്മുടെ കടമകളെ മറന്നുകൊണ്ട്, നമ്മുടെ ബാധ്യതകളെ ഒഴിവാക്കിക്കൊണ്ട് ഒരിക്കലും അത്തരം കാര്യങ്ങളിലേക്ക് പോകലല്ല ഉള്ളത്. അത് ലോകത്തിൻ്റെ നാശമാണ്, പക്ഷേ നമ്മുടെ തന്നെ നാശമാണ്. അതുകൊണ്ട് ഏത് രംഗങ്ങളിലും ഈ പ്രപഞ്ചത്തിനും നമ്മുടെ കുടുംബത്തിനും അതുപോലെ തന്നെ നമ്മുടെ അയൽപ്പക്കങ്ങൾക്കും അതുപോലെ നമ്മുടെ രാജ്യത്തിനും നമുക്ക് തന്നെയും ഏറ്റവും നല്ല രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാത്ത രീതിയിൽ കാര്യങ്ങളെ കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോകാൻ ആയിരിക്കട്ടെ നമ്മുടെ ഈ വ്രതം എന്നുകൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കട്ടെ. എല്ലാവർക്കും നല്ലതായ ഒരു ലോകത്തെ, ജീവിതത്തെ പ്രദാനം ചെയ്യാൻ പ്രാർത്ഥിച്ചുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ള. പ്രസവാനന്തര ശുശ്രൂഷകൾക്ക് മാത്രമായി പ്രത്യേക സൗകര്യവുമായി പ്രഗത്ഭരായ ലേഡി ഡോക്ടേഴ്സിന്റെയും നഴ്സുമാരുടെയും നേതൃത്വത്തിൽ കുഞ്ഞിന്റെയും അമ്മയുടെയും പരിപൂർണ പരിചരണത്തിനായി മമ്മാസ് നെസ്റ്റ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. പ്രസവശേഷമുള്ള കുഞ്ഞിന്റെയും അമ്മയുടെയും എല്ലാ കാര്യങ്ങളും മമ്മാസ് നെസ്റ്റ് നോക്കിക്കൊള്ളും. പ്രസവാനന്തര ആയുർവേദ മരുന്നുകൾ, ലേഹ്യങ്ങൾ, അരിഷ്ടങ്ങൾ മറ്റും ഞങ്ങളുടെ പാക്കേജിൽ ഉൾപ്പെടുന്നു. നിങ്ങളുടെ റൂമുകൾ ഉറപ്പുവരുത്തുവാൻ മുൻകൂട്ടി ബുക്ക് ചെയ്യുക. 7736883883 7736883886